ആടലോടകത്തിന്റെ നീരും വറുത്തു പൊടിച്ച ജീരകവും കൽക്കണ്ടം പൊടിയും കൂടെ ചേർത്ത് ദിവസം 4 നേരം ഒരു തോണ്ടൽ വീതം കഴിച്ചാൽ ചുമയും കഫ്കെട്ടും ജലദോഷവും മാറും. എന്റെയൊരു കണക്ക് പറയാം. 4 ഇല അല്പം വെള്ളം ചേർത്ത് അമ്മിയിൽ അരച്ച് നീരെടുക്കുക. 1 ടീസ്പൂൺ ജീരകം വറുത്തു പൊടിച്ചതും ആവശ്യാനുസരണം കൽക്കണ്ടപ്പൊടിയും ഈ നീരിൽ നന്നായി യോജിപ്പിക്കുക. ഞാൻ കയ്പ് മാറാൻ പാകത്തിൽ കൽക്കണ്ടം ചേർക്കാറുണ്ട്. ഇഷ്ടം പോലെ ഇല കിട്ടുമ്പോൾ കൂടുതൽ ഉണ്ടാക്കി വെച്ചാൽ ആവശ്യം വരുമ്പോൾ പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാം.